രാജീവ്, ഈ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളെ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരെ പരിചാരിക്കുന്ന മുഖമരീക്ഷിക്കാനുള്ള ഒരു നീക്കമാണ് ആദ്യഘട്ടം മുതൽ തന്നെ മന്ത്രിമാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്, സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ആവർത്തനം എന്ന രീതിയിൽ തന്നെ മന്ത്രി എ കെ ശശീന്ദ്രൻ്റെ പ്രതികരണത്തെ നമുക്ക് കാണാൻ സാധിക്കില്ലേ? എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ജനം ടിവിയോട് മന്ത്രി വ്യക്തമാക്കിയത്? ഗുഡ് മോർണിംഗ് സുരേഷ് ഗാന. ഏതായാലും വളരെ നിർണായകമായ വിവരങ്ങൾ തന്നെയാണ് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. ബെന്നിച്ചൻ തോമസിനെ പൂർണ്ണമായും മന്ത്രി തള്ളിക്കളഞ്ഞിരിക്കുന്നു. വിശ്വാസയോഗ്യമായ ഒരു റിപ്പോർട്ടല്ല ബെന്നിച്ചൻ തോമസ് നൽകിയത് എന്ന് തന്നെയാണ് മന്ത്രി എ കെ ശശീന്ദ്രൻ വ്യക്തമാക്കുന്നത്. മാത്രമല്ല സർക്കാരുമായി ആലോചിക്കാതെയാണ് ഇത്തരമൊരു തീരുമാനമെടുത്തത് എന്ന് ആവർത്തിക്കുകയാണ് മന്ത്രി എ കെ ശശീന്ദ്രൻ. സർക്കാരിനെ ഇരുട്ടിൽ നിർത്തിക്കൊണ്ട് ഒരു ഉദ്യോഗസ്ഥന് എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് അദ്ദേഹം ചോദിക്കുന്നു. മാത്രമല്ല മുഖ്യമന്ത്രിയുടെ മുമ്പിൽ പോലും ഫയൽ എത്തിയിട്ടില്ല. മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നയപരമായ തീരുമാനമെടുക്കേണ്ടത് സർക്കാരാണ്, മുഖ്യമന്ത്രിയാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. മുഖ്യമന്ത്രിയുടെ മുന്നിലോ തൻ്റെ മുന്നിലോ ആ ഫയൽ എത്തിയിട്ടില്ല. ബെന്നിച്ചൻ തോമസ് ഏകപക്ഷീയമായ ഒരു തീരുമാനമെടുക്കുകയും അനുമതി നൽകുകയും ചെയ്തു എന്ന് ആവർത്തിക്കുകയാണ് വനം മന്ത്രി എ കെ ശശീന്ദ്രൻ. മാത്രമല്ല ഇതുമായി ബന്ധപ്പെട്ട് ബെന്നിച്ചൻ തോമസ് നൽകിയിരിക്കുന്ന റിപ്പോർട്ട് അല്ലെങ്കിൽ വിശദീകരണം വിശ്വസനീയമാണോ എന്ന് പരിശോധിക്കേണ്ടി വരുമെന്ന് കൂടി അദ്ദേഹം പറയുന്നു. ഏതായാലും സർക്കാർ മുൻ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം ടി കെ ജോസ് ഈ വിഷയത്തിൽ ഇടപെട്ടതിൻ്റെ കൂടുതൽ തെളിവുകൾ പുറത്തു വന്നിരുന്നു. മൂന്ന് തവണയാണ് ടി കെ ജോസ് മുല്ലപ്പെരിയാറിന് സമീപം ബേബി ഡാമിന് മരം മുറിക്കുന്നതിന് അനുമതി നൽകുന്നതിനായി യോഗം വിളിച്ചത്. ഇതിൻ്റെ തെളിവുകളായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഈ ഒരു ഘട്ടത്തിൽ പോലും ബെന്നിച്ചൻ തോമസിനെ സംശയത്തിൻ്റെ നിരയിൽ നിർത്തി മുന്നോട്ട് പോകാനുള്ള നീക്കം തന്നെയാണ് വനമന്ത്രിയും അതുപോലെ തന്നെ ജലവിഭവ മന്ത്രിയും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സർക്കാരിൻ്റെ ഭാഗം അത് തന്നെയാണ്. ഈ വനം ഉദ്യോഗസ്ഥൻ നേരിട്ടെടുത്ത ഒരു തീരുമാനം, അതിൽ മറ്റാർക്കും പങ്കില്ല. അതായത് ഉന്നത ഉദ്യോഗസ്ഥരിലേക്ക് ഈ അന്വേഷണമോ നടപടികളോ പോകില്ല എന്ന് കൂടിയാണ് എ കെ ശശീന്ദ്രൻ പറഞ്ഞു വെക്കുന്നത്. മാത്രമല്ല ഈ മൂന്ന് തവണ യോഗം ചേർന്നതിനെക്കുറിച്ച് അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ യോഗം ചേരുന്നതിൽ തെറ്റില്ല, അത് തമിഴ്നാടുമായാലും മറ്റ് ആരുമായാലും യോഗം ചേരുന്നതിൽ തെറ്റില്ല, പക്ഷേ അന്തിമ തീരുമാനമെടുക്കാനുള്ള അധികാരം സർക്കാരിനാണ്. ആ തീരുമാനമെടുക്കുമ്പോൾ സർക്കാരിൻ്റെ മുന്നിലേക്ക് ഫയലെത്തണം. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മുന്നിലേക്കോ വനമന്ത്രിയുടെ മുന്നിലേക്കോ ആ ഫയൽ എത്താത്ത സാഹചര്യത്തിൽ സർക്കാരിൻ്റെ തീരുമാനമായി അതിനെ പരിഗണിക്കാൻ കഴിയില്ല. അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ ഉത്തരവ് കഴിഞ്ഞ ദിവസം റദ്ദാക്കിയത് എന്നാണ് വനമന്ത്രി വിശദീകരിക്കുന്നത്. അതേസമയം തന്നെ കഴിഞ്ഞ ദിവസം ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായിരുന്നു. റോഷി ആസ്റ്റനും അതുപോലെ തന്നെ എ കെ ശശീന്ദ്രനും പറഞ്ഞത് വ്യത്യസ്ത അഭിപ്രായങ്ങളാണ്. എ കെ ശശീന്ദ്രന് ആദ്യം പറഞ്ഞത് സംയുക്ത പരിശോധന നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞിരുന്നു, എന്നാൽ അത് തെറ്റാണെന്ന് പിന്നീട് തെളിഞ്ഞു. റോഷി ആസ്റ്റൻ പറഞ്ഞത് ജലവിഭവ പറഞ്ഞുകൊണ്ടല്ല ഇത്തരമൊരു തീരുമാനമെടുത്തത്, അതും തെറ്റാണെന്ന് തെളിയിക്കുന്ന രേഖകൾ പിന്നീട് പുറത്തു വന്നു. ജലവിഭവ വകുപ്പിൻ്റെ കൂടി അഡീഷണൽ ചീഫ് സെക്രട്ടറിയായ ടി കെ ജോസ് മൂന്ന് തവണ യോഗം വിളിച്ചതിൻ്റെ തെളിവുകളാണ് പുറത്തു വന്നത്. മാത്രമല്ല ബെന്നിച്ചൻ തോമസ് നൽകിയിരിക്കുന്ന വിശദീകരണത്തിൽ കൃത്യമായി പറയുന്നുണ്ട് ടി കെ ജോസ് ഇടപെട്ടതുകൊണ്ടാണ് ഇത്രയും വേഗം അനുമതി നൽകേണ്ടി വന്നത്. ഒരു തവണ തന്നോട് ഫോണിൽ വിളിച്ചും ഈ അനുമതി നൽകുന്ന കാര്യം പറഞ്ഞിരുന്നു. സുപ്രീം കോടതിയിൽ ഈ കേസ് വരുമ്പോൾ അല്ലെങ്കിൽ തിരിച്ചടിയാകും, അതുകൊണ്ട് എത്രയും വേഗം അനുമതി നൽകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് താൻ അനുമതി നൽകിയത് എന്നാണ് ബെന്നിച്ചൻ തോമസ് വിശദീകരണത്തിൽ പറയുന്നത്. ഈ വിശദീകരണം വിശ്വസനീയമല്ല എന്ന നിലപാടിലേക്കാണ് മന്ത്രി എ കെ ശശീന്ദ്രൻ പോകുന്നത്. അതേതായാലും ഒരു സർക്കാരിൻ്റെ നിലപാടായി തന്നെ വ്യാഖ്യാനിക്കേണ്ടി വരും. പ്രത്യേകിച്ചും മുഖ്യമന്ത്രി ഇതിൽ ഒരു അഭിപ്രായം ഇതുവരെ പറഞ്ഞിട്ടില്ല. നിയമസഭയിൽ ഉൾപ്പെടെ പ്രതിപക്ഷം വലിയ രീതിയിൽ ആരോപണമായി ഉന്നയിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണ് ഈ ഒരു തീരുമാനം ഉണ്ടായത്. അതുകൊണ്ട് മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ മറുപടി പറയണമെന്ന് ആവശ്യപ്പെടുമ്പോഴും മുഖ്യമന്ത്രി മൗനം തുടരുകയായിരുന്നു. വനമന്ത്രിയും ജലവിഭവ മന്ത്രിയും ഇക്കാര്യത്തിൽ മറുപടി നൽകട്ടെ എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ നിലപാട്. കഴിഞ്ഞ ദിവസം സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിലും മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ പ്രതികരിച്ചില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും മുഖ്യമന്ത്രി അറിയാതെ ടി കെ ജോസ് ഈ യോഗം വിളിക്കില്ല എന്ന് തന്നെയാണ് പ്രതിപക്ഷം വിശ്വസിക്കുന്നത്. അതിന് കാരണം ആഭ്യന്തര വകുപ്പിൻ്റെ കൂടി അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ് ടി കെ ജോസ്. മുഖ്യമന്ത്രിയുമായി വളരെ അടുത്ത ബന്ധം ടി കെ ജോസിനുണ്ട്. ഈ ഒരു കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി അറിയാതെ ഇത്തരമൊരു ഉത്തരവ് പുറത്തിറങ്ങില്ല എന്ന് നിലവിൽ പ്രതിപക്ഷവും ബി ജെ പിയും ഒക്കെ ആരോപിക്കുന്നത്. മാത്രമല്ല മറ്റൊരു കാര്യം, ഇന്ന് പ്രത്യേക മന്ത്രിസഭാ യോഗം ചേരുന്നുണ്ട്. ഈ മരമുറിയുടെ ഒരു സാഹചര്യത്തിൽ ഇതിന്റെ കാര്യങ്ങളെല്ലാം വിശദീകരിക്കാനായിരിക്കും തീർച്ചയായിട്ടും മന്ത്രിസഭാ യോഗം ചേരുന്നത്. ഈ മന്ത്രിസഭാ യോഗത്തിൽ മനസ്സിലാക്കുന്നത് ചീഫ് സെക്രട്ടറിയുടെ റിപ്പോർട്ടും ചർച്ചയാകുന്നുണ്ട്. എന്തെല്ലാമാണ് ഈ മന്ത്രിസഭാ യോഗത്തിൽ കൂടുതൽ കാര്യങ്ങൾ എന്തെല്ലാമാണ് ചർച്ച ചെയ്യുക, എന്തെല്ലാമാണ് ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ? ഈ മരമുറി വിഷയത്തിൽ ഉന്നത ഉദ്യോഗസ്ഥർക്കും വീഴ്ചയുണ്ടായി എന്ന് തന്നെയാണ് സർക്കാർ വിലയിരുത്തുന്നത്. പ്രത്യേകിച്ചും ഈ യോഗം വിളിക്കുന്നതുമായി ബന്ധപ്പെട്ട കൃത്യമായ വിവരങ്ങൾ സർക്കാരിനെ അറിയിച്ചില്ല. സുപ്രീം കോടതിയിൽ ഉൾപ്പെടെ റിപ്പോർട്ട് നൽകുമ്പോഴും അതിൽ എന്തൊക്കെ ഉൾപ്പെടുത്തണമെന്ന കാര്യം സർക്കാരുമായി ആലോചിച്ചില്ല എന്നാണ് നിലവിലുള്ള വിലയിരുത്തൽ. ഇതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് പ്രത്യേക മന്ത്രിസഭാ യോഗം ചേരുന്നത്. പക്ഷേ ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാകുമോ എന്ന കാര്യം സംശയമാണ്. യോഗം വിളിക്കുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. അനുമതി നൽകാനുള്ള ഉത്തരവിറക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ല എന്ന നിലപാടിലേക്കാണ് ഉന്നത ഉദ്യോഗസ്ഥർ, അതായത് ടി കെ ജോസ് ആയാലും
मत उदस्थर इतने बंद वन वे उदस्थ कुो मोटा नीक ऐसी उन्नत उदस्थ भागत मनस चीफ सी उन्नत उदस्थरे संरक्षिक समीपन स्वीक मत मार्ग सुप्रींको और ऋपर्ट समर्पू पे अमति नल्क इन व्यक्त इतने ऐसा प्रधानपेट मत ई मुलपेरियार विषय नीव नल्गी उत्तर रद्दी अब के लिए आयुधा तमिना तैयार नियम वृत्त सरकार लिखा इक्यों कूड़ी सरकार पिशोधिकाय कम के लिए राष्ट्रीय विवाद उत्तर रद्द बेबी डाम बलपी मुलपेरियार डामिल नूटी जलनिप उयर्तन कह वाद संस्थान सरकार स्वीक ना वादा अनकूल अतम आशंक प्रतिपक्ष मोटे न्यायीरान व्यग्रति संस्थान सरकार प्रत्येक उद्योगस्थ वृद्ध अलग उदस्थ पड़चा मुखम रक्षिकान्ल कूड़ा विवाद चर्चे विषय संशय तिवनपुर राज्य विशद नल्गी।